Hey friends, welcome back to my channel. ഞാൻ ഇന്ന് ഇവിടെ തയ്യാറാക്കുന്നത് കല്ലുമ്മക്കായ റെസിപ്പിയാണ്. ഇതിനു മുന്നേ കല്ലുമ്മക്കായ അച്ചാറും കല്ലുമ്മക്കായ റോസ്റ്റും ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ താഴെ കൊടുക്കുന്നതാണ്. ഇത് കല്ലുമ്മക്കായ പൊളിച്ചിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. ഇത് വലിയ കല്ലുമ്മക്കായാണ്. നേരത്തെ കിട്ടിയതെല്ലാം ചെറുതായിരുന്നു. ഇതിപ്പോൾ ഒരു 1.5 കിലോ തൂക്കം വരും ഇതിൻ്റെ തോടടക്കം. ഇത് പൊളിക്കേണ്ട രീതി ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിത് പൊളിച്ച് റെഡിയാക്കിയിട്ട് വരാം. ഇവിടെ കല്ലുമ്മക്കായ എല്ലാം പൊളിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അതെല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് മസാല എല്ലാം തേച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുവേണ്ടി 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്ത് 1/2 മണിക്കൂർ അതിൽ മുളക് ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മുടെ കല്ലുമ്മക്കായൻ്റെ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഡാൽഡ ഒഴിക്കുകയാണ്. ഇത് ഡാൽഡ അല്ല, സൺഫ്ലവർ ഓയിൽ ആട്ടാണ്. ഞാൻ പറഞ്ഞത് മാറിപ്പോയതാണ്. നമ്മളെ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 4 സവാള അരിഞ്ഞത് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ അരച്ച് മിശ്രിതം ചേർക്കാം. 2 സ്പൂണ് ചേർക്കാം. ഞാനൊരു 3 തക്കാളി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് ചേർക്കാം. തക്കാളി വഴന്ന് നന്നായി വരുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ലേശം കൂടെ ഉപ്പ് ചേർക്കാം. നേരത്തെ കല്ലുമ്മക്കായ കുഴച്ച് വെക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ തക്കാളി വഴന്നുവരെ കുറച്ചും കൂടെ ഉപ്പിട്ട് വെക്കാം. തക്കാളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിതിൽ ഈ തൈര് ഉപയോഗിക്കുന്നില്ല, അതിന് പകരം ചെറുനാരങ്ങ നീരാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. എന്നതിന് ശേഷം നന്നായി ഇളക്കി വെക്കണം. ഇത് കുറച്ച് പുതിനയും മല്ലിയിലയും ചെറുതാക്കി കഴിഞ്ഞതാണ്. ഇത് ഇതിന് ശേഷം നമുക്ക് കല്ലുമ്മക്കായ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച കല്ലുമ്മക്കായ ആഡ് ചെയ്യാം. ഇത് റോസ്റ്റ് ചെയ്യാത്ത കല്ലുമ്മക്കായ ആയതുകൊണ്ട് നല്ലവണ്ണം വേവ് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇത് വേവിച്ചെടുക്കാം. ഇത് വലിയ കല്ലുമ്മക്കായും കൂടെ ആണ്. ഇതിനി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട റൈസ് വേവിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് 2-3 കഷ്ണം പട്ടകഷ്ണം ചേർക്കുന്നുണ്ട്. 1-2 ഏലക്കായ, 5-6 ഗ്രാമ്പൂ ഇടുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കഴുകി വിട്ട് വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഗ്രേവി വെന്താ നോക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇതിൽ ചേർക്കാം. റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടി മുന്തിരിയും ശകലം സവാളയും കൂടെ ചേർക്കാം. അങ്ങനെ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള റൈസും കൂടെ ചേർക്കാം. നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം ദമ്മിട്ട് വെക്കാം. നമ്മുടെ കല്ലുമ്മക്കായൻ്റെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ എന്ന് സാധാരണ അകത്ത് വെച്ചാൽ ഉണ്ടാക്കൽ,
ഇന്നൊരു പ്രകൃതി ഭംഗി കിട്ടാൻ വേണ്ടി നമ്മൾ നമ്മുടെ തോട്ടത്തിലേക്ക് വന്ന് അവിടെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ആരും ഇത് കാണാൻ മറക്കരുത്. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി. അപ്പോൾ നമ്മളെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.